വേനൽ ചൂടിനെ നേരിടുവാനുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. സമയവും പണവും യാത്ര ചെയ്യാൻ മനസ്സുമുള്ളവർ കുളുവും മണാലിയും കാശ്മീരും ഒക്കെ അടിച്ചുപൊളിക്കുവാൻ പോകുമ്പോൾ ഇത്തിരി മാത്രം സമയമുള്ളവരും സാധാരണക്കാരും എന്തു ചെയ്യും? തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം എന്നല്ലാതെ മറ്റൊരു വഴി അവർക്കില്ല. ഇതാ വേനലിലെ ചൂടിനെ തോൽപ്പിക്കാൻ 14 ജില്ലകളിലുമുള്ള ഒന്ന് മനസ്സുവെച്ചാൽ പോയി വരാൻ സാധിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ. മഴ ബാക്കിവെച്ചു പോയ നീർച്ചാലുകളാണ് ഇപ്പോൾ വെള്ളച്ചാട്ടങ്ങൾ എങ്കിൽ പോലും അത് നമുക്ക് തരുന്ന ഊർജം ചില്ലറയല്ല. തിരുവനന്തപുരം മീൻമുട്ടി വെള്ളച്ചാട്ടം. വിതുരയ്ക്കും പൊന്മുടിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന മീൻമുട്ടി വെള്ളച്ചാട്ടം സാഹസികർക്കിടയിൽ ഏറെ പ്രശസ്തമായ ഒന്നാണ്. കാടിനുള്ളിലൂടെ കിലോമീറ്ററുകൾ നടന്നു മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ ഗൈഡുകളെ ആശ്രയിക്കേണ്ടി വരും. കല്ലാർ നദിയിൽ നിന്നും ഉത്ഭവിക്കുന്ന കുറെ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നു മാത്രമാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം അഥവാ മീനുമുട്ടി വെള്ളച്ചാട്ടം. പല തട്ടുകളിലായി താഴേക്ക് പതിക്കുന്ന ഇത് കാഴ്ചയിൽ ഏറെ മനോഹരമാണ്. എന്നാൽ മഴക്കാലങ്ങളിൽ ഏറെ അപകടങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മൺസൂണിൽ ഇവിടേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. തിരുവനന്തപുരത്ത് നിന്നും 46 കിലോമീറ്ററും വിതുരയിൽ നിന്നും 9 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. കൊല്ലം പാലരുവി വെള്ളച്ചാട്ടം. കൊല്ലം ജില്ലയുടെ കിഴക്കുഭാഗത്ത് ഇടനാടൻ കുന്നുകളിലെ ഒരു വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. പാറകൾക്കിടയിലൂടെ 300 അടിയോളം ഉയരത്തിൽ നിന്നാണ് പുഴ താഴേക്ക് വരുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ ചുവട്ടിലേക്ക് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര ക്ലേശകരമാണ്. പക്ഷേ എല്ലാ ക്ഷീണവും അകറ്റും ഈ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യം. ഏറെ ആളുകളെ ആകർഷിക്കുന്ന ഈ അരുവിയുടെ തണുപ്പിൽ ഒരു മുങ്ങിക്കുളിയും മറക്കാനാകാത്തതാകും. പത്തനംതിട്ട പെരുന്തേനരുവി. പത്തനംതിട്ട നഗരത്തിൽ നിന്ന് 36 കിലോമീറ്റർ അകലെ റാന്നിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി. പശ്ചിമഘട്ട മലനിരകളിലൂടെ ശാന്തമായി ഒഴുകിയെത്തി രൗദ്രഭാവം പൂണ്ട് 100 അടി ഉയരത്തിൽ നിന്ന് പമ്പനദിയിലേക്ക് പതിക്കുന്ന പെരുന്തേനരുവിയുടെ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. വനമേഖലയുടെ പശ്ചാത്തലത്തിൽ ഒഴുകിപ്പരക്കുന്ന പമ്പനദിയുടെ ദൃശ്യം 1000 ഫ്രെയിമുകൾക്ക് പകരം വെക്കാവുന്നതല്ല. ആലപ്പുഴ ഇരപ്പൻപാറ. ആലപ്പുഴ ജില്ലയിലെ ഏക വെള്ളച്ചാട്ടമാണ് ഇരപ്പൻപാറ. പാറകളിലേക്ക് വെള്ളം ഇരച്ചെത്തുന്ന ശബ്ദം കാരണമാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഇരപ്പൻപാറയെന്ന് പേര് വന്നത്. താമരക്കുളം ഓച്ചിറ റോഡിൽ താമരക്കുളം ജംഗ്ഷന് സമീപമാണ് ഇരപ്പൻപാറ വെള്ളച്ചാട്ടം. കോട്ടയം അരുവിക്കുഴി. റബ്ബർ കാടുകൾക്കിടയിൽ പ്രകൃതി കാത്തുവെച്ച വിസ്മയമാണ് കോട്ടയത്തെ അരുവിക്കുഴി വെള്ളച്ചാട്ടം. 100 അടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളച്ചാട്ടം കാണാൻ സദാ സന്ദർശകരെത്താറുണ്ട്. കുടുംബത്തോടൊപ്പം വന്നുല്ലസിക്കാവുന്ന സുരക്ഷിതമായ ജലപാതമാണിത്. ഹൃദ്യമായ കാലാവസ്ഥയും എപ്പോഴും വീശുന്ന കുളിർമയുള്ള കാറ്റും കോട്ടയത്ത് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ഇവിടം മാറ്റുന്നു. ഇടുക്കി ചീയപ്പാറ. ഇടുക്കി ജില്ലയിലെ മുന്നാറിലേക്കുള്ള യാത്രാമധ്യേയാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. നിബിഡമായ വനം, അപൂർവമായ സസ്യജാലങ്ങൾ, 7 തട്ടുകളിലായി കുത്തി ഒലിച്ചുവരുന്ന വെള്ളച്ചാട്ടങ്ങൾ, ഇതൊക്കെയാണ് ചീയപ്പാറയുടെ പ്രത്യേകത. എറണാകുളം അരീക്കൽ. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങി കുത്തിയൊലിച്ച് കാഴ്ചയിൽ ഭീകരനായാണ് എത്തുന്നതെങ്കിലും കൊച്ചുകുട്ടികൾക്ക് പോലും അർമാദിക്കുവാൻ പറ്റിയ ഇടമാണിത്. എറണാകുളം ജില്ലയിൽ സഞ്ചാരികൾക്ക് തീരെ അപരിചിതമായ ഈ വെള്ളച്ചാട്ടം ഭംഗിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത ഇടം കൂടിയാണ്. എറണാകുളം ജില്ലയിലെ പിറവം പാമ്പാകുട പഞ്ചായത്തിലാണ് സഞ്ചാരികൾക്ക് അധികമൊന്നും അറിയില്ലാത്ത ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പിറവം പിറമാടം വെട്ടിമൂട് റൂട്ടിലാണ് ഇതുള്ളത്.
തൃശൂർ അതിരപ്പിള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പിള്ളി. തൃശൂർ നഗരത്തിൽ നിന്നും 63 കിലോമീറ്റർ അകലെയുള്ള അതിരപ്പിള്ളി പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ചാലക്കുടി പുഴയുടെ ഭാഗമാണ്. പാലക്കാട് സീതാർകുണ്ട്. പാലക്കാട്ട് നിന്നും 65 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് സീതാർകുണ്ട്. ഈ ഹിൽ സ്റ്റേഷന്റെ അഭൗമ സൗന്ദര്യമാണ് മലനിരകൾക്ക് പാദസ്വരം അണിഞ്ഞപ്പോലുള്ള സീതാർകുണ്ട് വെള്ളച്ചാട്ടം. മലപ്പുറം ആഢ്യൻപാറ. മലപ്പുറം ജില്ലയിൽ എത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതാണ് ആഢ്യൻപാറ വെള്ളച്ചാട്ടം. ഹരിതാപമാണ് വെള്ളച്ചാട്ടത്തിനു സമീപമുള്ള പ്രകൃതി. വളരെ ശുചിത്വമുള്ള പരിസരവും നീന്തിത്തുടിക്കാവുന്ന നീരൊഴുക്കും ആഢ്യൻപാറയുടെ പ്രത്യേകതയാണ്. ഇവിടുത്തെ ജലത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ജില്ലയിലെ മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണിത്. കോഴിക്കോട് തുഷാരഗിരി. കോഴിക്കോട് നിന്ന് 50 കിലോമീറ്റർ അകലെ പശ്ചിമഘട്ട നിരകളുടെ മടിത്തട്ടിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. ഇരട്ടമുക്ക്, മഴവിൽച്ചാട്ടം, തുമ്പിതുള്ളുംപാറ എന്നീ 3 പ്രധാന വെള്ളച്ചാട്ടങ്ങളെ ചേർത്താണ് തുഷാരഗിരിയെന്ന് പൊതുവെ വിളിക്കുന്നത്. ഏറ്റവും മുകളിൽ വെളുത്തു നുരഞ്ഞു പതഞ്ഞു വീഴുന്ന ജലപാതമാണ് തുഷാരഗിരി എന്ന പേരിനെ അന്വർത്ഥമാക്കുന്നത്. 3 വെള്ളച്ചാട്ടങ്ങളുടെയും സമീപമെത്താൻ കാഠിന്യമേറിയ നടപ്പ് ആവശ്യമാണ്. വയനാട് സൂചിപ്പാറ. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം അഥവാ സെന്റിനൽ പാറ വെള്ളച്ചാട്ടം. 300 അടി ഉയരത്തിൽ നിന്നും വീഴുന്ന വെള്ളം നയനാനന്ദകരമാണ്. താഴെ വെള്ളം വന്ന് വീഴുന്ന ചെറിയ തടാകത്തിൽ നീന്തുവാനും കുളിക്കുവാനും കഴിയും. സൂചിപ്പാറയിലുള്ള ഏറുമാടങ്ങളിൽ നിന്ന് പശ്ചിമഘട്ടത്തിന്റെയും താഴെയുള്ള അരുവിയുടെയും മനോഹരമായ കാഴ്ചകൾ കാണാം. കണ്ണൂർ അളകാപുരി. കണ്ണൂരിലെ മലയോരത്തിന്റെ അഴക് മൊത്തത്തിൽ കാണണമെങ്കിൽ അളകാപുരി കാണാൻ പോകണം. അത്രയ്ക്ക് സുന്ദരിയാണ് കാഞ്ഞിരക്കൊല്ലിയുടെ സ്വന്തം അളകാപുരി വെള്ളച്ചാട്ടം. വനത്തിനുള്ളിലേക്ക് നിർമ്മിച്ചിരിക്കുന്ന നടവഴിയിലൂടെ കയറി വെള്ളച്ചാട്ടത്തിലെത്താം. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം അതിന്റെ മുഴുവൻ ഭംഗിയിലും കാണുവാൻ സാധിക്കുക. ഇരിട്ടി മണിക്കടവ് വഴിയും ശ്രീകണ്ഠപുരം പയ്യാവൂർ കുന്നത്തൂർ പാടി വഴിയും ഇവിടെ എത്താം. കാസർകോട് പുലിക്കോട്. കാഴ്ചയുടെ വശ്യസൗന്ദര്യമൊരുക്കി സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ് കൊട്ടോടി പുലിക്കോട് വെള്ളച്ചാട്ടം. പറയമ്പള്ളം, ചുള്ളി, കൊല്ലമ്പണ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ഒഴുകിവരുന്ന ചെറിയ തോടുകൾ കൂടിച്ചേർന്ന് 40 അടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്നതാണ് പുലിക്കോടുള്ള വെള്ളച്ചാട്ടം. കാഞ്ഞങ്ങാട്ട് നിന്ന് ചുള്ളിക്കര കൊട്ടോടി വഴി 26 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുലിക്കോട്ടെത്താം. കാസർകോട്ട് നിന്ന് പള്ളത്തുംകാൽ കൊല്ലമ്പണ വഴിയും ഇവിടേക്കെത്താം.